ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്കൂ ഇരിക്കൂ. എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? ഇന്ന് നമ്മൾ മലയാളം എന്ന സബ്ജക്റ്റാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും കുട്ടിപ്പുറ എന്ന പാഠത്തിലെ 24-ാമത്തെ പേജ് എടുത്തേ. എടുത്തോ? എല്ലാവരും എടുത്തല്ലോ. ഇനി ടീച്ചർ ഇതൊന്ന് വായിക്കാം. നിങ്ങൾ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് മനസ്സിൽ വായിക്കണം കേട്ടോ. 6 വയസ്സുള്ള സാവിത്രിക്കുട്ടി അച്ഛന്റെ കൈ പിടിച്ച് വലിച്ച് ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു. പറയൂ വച്ച പറയൂ. അച്ഛൻ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നു. സാവിത്രിക്കുട്ടി അക്ഷമയോടെ കാത്തിരുന്നു. വേലു, അച്ഛൻ ആരംഭിച്ചു. ഇതായി കുട്ടിക്ക് ഒരു വാശി, ഒരു കുട്ടിപ്പുര പണിയണമത്രേ. എല്ലാവരും മനസ്സ് വായിച്ചോ? ഇനി ടീച്ചർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? പൂർണിമ പറഞ്ഞേ. അതെ, മിടുക്കി, സാവിത്രിക്കുട്ടി, വേലു, സാവിത്രിക്കുട്ടിയുടെ അച്ഛൻ. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ഹോംവർക്ക് നോക്കിയാലോ. മുറികൾ, ഉപയോഗം, പേജ് നമ്പർ 27 ലാസ്റ്റ് ഈ ആക്ടിവിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ മുറികൾ, കലവറ, ഉപയോഗം, സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടം, അത് മാത്രമേ തന്നിട്ടുള്ളൂ. ബാക്കി ടീച്ചർ എഴുതിയേക്കുന്നത് പോലെ നോക്കി എഴുതണം. ടീച്ചറിൻ്റെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടേക്കാം കേട്ടോ. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് മുറികളും അതിൻ്റെ ഉപയോഗങ്ങളും എന്ന. മുറികൾ: കലവറ, കുളിമുറി, ഊടുമുറി, ഇടപ്പറ. കലവറ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഇടം, കുളിമുറി കുളിക്കാൻ, ഊണുമുറി ഉണ്ണാൻ, ഇടപ്പറ കിടക്കാൻ. എല്ലാവരും ടീച്ചർ ഗ്രൂപ്പിലിരുന്ന് നോക്കി വായിക്കണം, അല്ല വായിക്കുകയും എഴുതുകയും ചെയ്യണം. പിന്നെ 2-ാമത്തെ ആക്ടിവിറ്റി, ടീച്ചർ സാവിത്രിക്കുട്ടിയുടെ പാഠം ഒന്ന് വായിച്ചില്ലേ, അത് വായിച്ച് ടീച്ചറിന് വായിച്ചെടുത്ത് അയച്ചു തരണം കേട്ടോ. എന്നാൽ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.